ഹായ് ഓൾ. അപ്പോൾ റെസ്ട്രിക്ഷൻസ് ഒഴിവായിട്ട് ഞങ്ങളെ ഫസ്റ്റ് റെസ്റ്റോറൻറ്റ് റിവ്യൂ മിഷ് ഗ്രില്ലിലാണ്. ഹാരയിൽ സിറ്റുവേറ്റ് ചെയ്തിട്ടുള്ള ഈ മിഷ് ഗ്രിൽ അവരുടെ സ്പെഷ്യാലിറ്റി BBQ and Grilled ഐറ്റംസ് ആണ്. അവരുടെ ആംബിയൻസിന് ഞങ്ങൾ വളരെ ഇമ്പ്രസ്ഡ് ആണ്. സർവീസും അതേപോലെ തന്നെ. പിന്നെ ഫുഡിൻ്റെ കാര്യം വന്നാൽ അവരുടെ ഗ്രിൽഡ് പെപ്പർ ചിക്കൻ ഒരു സംഭവമായിട്ടുണ്ട്. എസ്പെഷ്യലി ദെയർ ഡിപ്സ്, അതായത് മിഷ്കാക്കി സോസ്, അവരുടെ റോൾസ് എല്ലാം ഒന്നിനൊന്ന് മെച്ചായിട്ടുണ്ട്. വി ഹാവ് ടു സേ ദാറ്റ് ദേ ആർ ഡൂയിങ് എ റിയലി ഗുഡ് ജോബ്. ഈ വീക്കെൻഡിൽ തീർച്ചയായിട്ടും നിങ്ങൾ വിസിറ്റ് ചെയ്യണം മിഷ് ഗ്രിൽ.